സ്വർണക്കടത്തിൽ വെളിപ്പെടുത്തലുമായി സുരേഷ് ഗോപി. എനിക്കുമുണ്ട് അനുഭവമെന്ന് വ്യക്തമാക്കി എം പി കൂടിയായ അദ്ദേഹം രംഗത്ത് വന്നത് പലരെയും ഞെട്ടിപ്പിച്ചു. കേരള രാഷ്ട്രീയത്തെ ഇളക്കി മറിച്ച് സ്വർണക്കടത്ത് വിവാദം ഇപ്പോഴും കത്തിയെരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സ്വർണക്കടത്ത് വിഷയത്തിൽ തനിക്കുണ്ടായ അനുഭവം ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ് നടനും പാർലമെന്റ് അംഗവുമായ സുരേഷ് ഗോപി. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളം വഴി സ്വർണം കടത്തിയതിനു പിന്നിൽ അതിൻ്റെ അവസ്ഥ തന്നെയാണ് കാരണമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. അക്കാര്യങ്ങളെല്ലാം അനുഭവത്തിൽ നിന്നും മനസ്സിലാക്കിയ യാത്രക്കാരനാണ് താനെന്നും താരം വെളിപ്പെടുത്തി. പൂജപ്പുരയിൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ടായിരുന്നു സുരേഷ് ഗോപി കാര്യങ്ങൾ വ്യക്തമാക്കിയത്. തിരുവനന്തപുരത്ത് പുതിയ എയർപോർട്ട് സമുച്ചയം വന്നുവെന്ന് സമ്മതിക്കുന്നു. പക്ഷേ അതിൻ്റെ അവസ്ഥ എന്താണെന്നും ഏത് തരത്തിലാണ് നമുക്ക് ഉപയോഗിക്കുവാൻ സാധിക്കുന്നതെന്നും അനുഭവത്തിലൂടെ മനസ്സിലാക്കിയ യാത്രക്കാരനാണ് ഞാൻ. വിദേശയാത്ര കഴിഞ്ഞ് രാവിലെ 3 മണിക്ക് വന്നിറങ്ങുന്നത് ഏതാണ്ട് 7 രാജ്യങ്ങളിൽ നിന്നുള്ള ഫ്ലൈറ്റുകളാണ്. ബാഗേജ് കിട്ടാൻ വേണ്ടി 1.5 മണിക്കൂർ ഞാനൊക്കെ കാത്തു നിൽക്കണം എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ കുറച്ച് ഗ്രേസ് മാർക്കുണ്ടാകും. ഒന്ന് വേഗത്തിൽ ബാഗേജ് എടുത്തുകൊണ്ട് വരാൻ അവർ നോക്കും. പക്ഷേ അവിടെയും കസ്റ്റംസുകാർ അന്ന് പറഞ്ഞത് 4 ബെൽറ്റുണ്ട്, അതിൽ 1 ബെൽറ്റിന് മാത്രമേ കസ്റ്റംസിൻ്റെ സ്കാനർ ഉള്ളൂവെന്നാണ്. ഇതാണ് കേരളത്തിലെ ആദ്യത്തെ അന്താരാഷ്ട്ര വിമാനത്താവളമായ തിരുവനന്തപുരം വിമാനത്താവളത്തിൻ്റെ അവസ്ഥ. ഇതാണ് അവസ്ഥയെങ്കിൽ സ്വർണവും കഠാരയും വെടിമരുന്നും വന്ന വഴിയെക്കുറിച്ച് പ്രത്യേകം അന്വേഷിക്കേണ്ട കാര്യമില്ലല്ലോ. തിരുവനന്തപുരം വിമാനത്താവളവും വിഴിഞ്ഞം തുറമുഖവും യാഥാർത്ഥ്യമാകുന്നതോടെ തലസ്ഥാനത്തെ ചെറുപ്പക്കാരുടെ ഭാവി ജീവിതം മികച്ചതാകുമെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. കേരളത്തിലെ ജനത അവരുടെ ശത്രുവാരെന്ന് കണ്ടെത്തി. ഇനി അവർ തീരുമാനിക്കും. ഇത്തവണയെങ്കിലും എനിക്ക് ഈ വാക്ക് ഉപയോഗിക്കേണ്ടി വരരുത്. ഇത്തവണയെങ്കിലും ശരിയായ തീരുമാനമെടുത്ത് അവസരം നൽകണം. നിങ്ങളുടെ ചെറിയൊരു മനം മാറ്റം മതി. ശക്തമായ ഭരണത്തിൻ്റെ പ്രകടനം കാഴ്ചവെക്കുവാനുള്ള അവസരമാണ് ചോദിക്കുന്നത്. ശക്തമായ പിന്തുണ നൽകിയാൽ കേരളത്തിൽ എവിടെയൊക്കെ ബി ജെ പി ഭരിക്കുന്നുവോ അവിടെയൊക്കെ ഭരണം വേറിട്ട് നിൽക്കും, സുരേഷ് ഗോപി പറഞ്ഞു. അതേസമയം കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് സംസാരിക്കവേ ശബരിമല വിഷയം അദ്ദേഹം പരോക്ഷമായി സൂചിപ്പിച്ചിരുന്നു. പ്രതികരണം: അന്വേഷണങ്ങൾ എങ്ങനെയായി തീരുമെന്നും അതിൻ്റെ പരിണിത ഫലങ്ങൾ എന്താകുമെന്നും ഇപ്പോൾ വ്യക്തമല്ല. എന്നാൽ ഞാൻ തികഞ്ഞ ഈശ്വര വിശ്വാസിയാണ്. ഒരാളുണ്ട്, ആരെയും വെറുതെ വിടില്ല. ഞാൻ സ്ഥാനാർത്ഥിയല്ല, അതുകൊണ്ട് നെഞ്ചത്ത് കൈവച്ച് പറയുന്നു, എൻ്റെ അയ്യൻ, സുരേഷ് ഗോപി പറഞ്ഞു. ശക്തമായ ഭരണം കാഴ്ചവെക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള മാറ്റം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ഉണ്ടാകണം. അത് ബി ജെ പിക്ക് അനുകൂലമായ മാനസിക മാറ്റമായിരിക്കണം. കേരളത്തിൽ എവിടെയൊക്കെ ബി ജെ പിക്ക് ഭരണം ലഭിക്കുന്നുവോ അവിടെയൊക്കെ മികവ് നേരിട്ട് കാണാം. ജനങ്ങളുടെ ശത്രുക്കളെ നിഗ്രഹിക്കേണ്ടതുണ്ടെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് ജനങ്ങൾക്ക് അതിനുള്ള അവസരമാണ്. അതുതന്നെയാണ് മറ്റു പാർട്ടികൾ ഭയക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. കഴിഞ്ഞ തവണ പ്രചരണത്തിനിടെ തൃശൂരിലെ NDA സ്ഥാനാർത്ഥിയായിരുന്ന സുരേഷ് ഗോപി അയ്യപ്പൻ്റെ പേരുപയോഗിച്ചെന്ന് കാണിച്ച് വരണാധികാരി വിശദീകരണം തേടിയ സംഭവം വിവാദമായിരുന്നു. വിശദീകരണം ആവശ്യപ്പെട്ട് നോട്ടീസ് നൽകിയ തൃശൂർ ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ TV അനുപമയെ പിന്തുണച്ച് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ എത്തിയപ്പോൾ സുരേഷ് ഗോപിക്ക് പിന്തുണയുമായി സംസ്ഥാനത്തെ BJP ഘടകവും എത്തി. തെരഞ്ഞെടുപ്പ് ഓഫീസർക്കെതിരെ സാമൂഹിക മാധ്യമങ്ങളിൽ അപകീർത്തികരമായ പോസ്റ്റുകളും വന്നിരുന്നു. ഇഷ്ടദൈവത്തിൻ്റെ പേര് പറയാൻ സാധിക്കാത്തത് ഒരു ഭക്തൻ്റെ ഗതികേടാണ്. ചട്ടം ലംഘിച്ചിട്ടില്ല. കളക്ടറുടെ നോട്ടീസിന് പാർട്ടി ആലോചിച്ച് മറുപടി നൽകും. അയ്യൻ്റെ അർത്ഥം എന്താണെന്ന് അവർ പരിശോധിക്കട്ടെ. ഇതെന്തൊരു ജനാധിപത്യമാണ്! ഇതിന് ജനം മറുപടി നൽകും, സുരേഷ് ഗോപി അന്ന് പറഞ്ഞു. ന്യൂസ് ഡെസ്ക്, കർമ്മ ന്യൂസ്.